ചായ കുടിക്കൂ? കുടിക്കും, പക്ഷെ ഇപ്പൊ വേണ്ട, കുടിച്ചിട്ടാ വന്നത്. തരാനല്ല, ചായ കുടിക്കാൻ പാടില്ല. ചായ കുടിക്കാറില്ല. സിഗരറ്റ് കുടിക്കാറുണ്ടോ? ഇല്ല. കള്ളു കുടിക്കാറുണ്ടോ? ഇല്ല. പാല് കുടിക്കാറുണ്ടോ? ഇല്ല. പാല് കുടിക്കണം. ദിവസം 2 നേരം വെച്ച് പാല് കുടിച്ചാൽ പറ്റൂ. 2 നേരം വെച്ച് ഞാൻ കുടിക്കാറുണ്ട്. ഈ കണ്ടീഷൻസ് ഒക്കെ ഓക്കെയാണ്. എന്നാ ഇന്ന് തന്നെ തുടങ്ങാം. ചായ. ഓ, സാധകം തുടങ്ങി. ചായ. 2. ഓ, ഇടി വെട്ടി. രാവിലെ തന്നെ ഒരു വൃത്തികെട്ട ന്യൂസുമായിട്ട് പത്രം. ചായ. 3. മഴയ്ക്ക് മുമ്പേ അങ്ങ് എത്തിയില്ലെങ്കിൽ ഇടിനാശവും വെള്ളപ്പൊക്കവും ആയിരിക്കും. ചായ. ഓ, ചായ. മൂത്തവൻ മിമിക്രി, രണ്ടാമത്തവൻ മാക്രി. സ്റ്റാർട്ടാവും. എന്തിനു പാഴ്ശ്രുതി നീട്ടുവതേ തന്ത്രികൾ പൊട്ടിയ അതെ, എനിക്ക് കണ്ണാടി വെച്ച പോലെ ഉണ്ടല്ലോ, കൂളിംഗ് ഗ്ലാസ് കണ്ണാടി വെച്ച പോലെ. നിനക്ക് വല്ല നിറമാറ്റം തോന്നുന്നുണ്ടോ? ഓ